കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു മൂവ്മെന്റ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിൽ തൃണമൂൽ കോൺഗ്രസ് നിന്ന് അവരുടെ എം എൽ എമാരും നേതാക്കളും അടക്കം ഒരു വലിയ വിഭാഗം ബി ജെ പിയിലേക്ക് എത്തുകയായിരുന്നു. ആ സമാനമായ കാഴ്ചയാണ് ഇപ്പോൾ പശ്ചിമബംഗാളിൽ നിന്നും കാണാൻ കഴിയുന്നത്. സന്ദേശ് ഖാലിയുടെ ആ ഒരു പ്രതിഷേധ ആളിക്കത്തലിൽ ഫർഗാന 24 നോർത്തിൽ നിന്നുള്ള എം എൽ എമാരും ജനപ്രതിനിധികളും തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തപസ് റോയ് എം എൽ എ ആണ്. തപസ് റോയ് 5 വർഷം തുടർച്ചയായി എം എൽ എ ആയിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ നിലവിൽ എം എൽ എ ആണ്. അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത. മമതയെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ പ്രമുഖ നേതാക്കളൊക്കെ മന്ത്രിമാരടക്കം ജയിലിലാണ്, മറ്റുള്ളവർ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം ഈ നോർത്ത് 24 ഫർഗാനയിലൊക്കെ ശക്തമായി രാഷ്ട്രീയ ടി എം സിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഷാജഹാൻ ഷെയ്ഖിനെ കേന്ദ്രം പൊക്കിക്കൊണ്ടുപോകുന്ന കാഴ്ചയും കണ്ടു. അങ്ങനെ അടിപതറി അടിത്തറ ഇളകി നിൽക്കുന്ന മമത, അവിടെയാണ് അവരുടെ എം എൽ എമാർ ആ സ്ഥാനം പോലും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന കാഴ്ച. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം പശ്ചിമബംഗാളിൽ ഉണ്ടാക്കും എന്ന് വിവിധ സർവേകൾ വരുന്ന സാഹചര്യത്തിലാണ് മമതയുടെ അടിത്തറ ഇളക്കിക്കൊണ്ട് അവരുടെ ജനപ്രതിനിധികളും നേതാക്കളും അടക്കം ബി ജെ പിയിലേക്ക് കുട്ടത്തോടെ ചേക്കേറുന്നു. ന്യൂസ് ഡെസ്ക്, മിസ് ഇന്ത്യ മലയാളം.